بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وأصحابه وأهل بيته أجمعين. يا سيد السادات جئتك قاصدا، أرجو رضاك وأحتمي بحماك. والله يا خير الخلائق إن لي قلبا مشوقا لا يروم سواك. أنا طامع بالجود منك ولم يكن لأبي حنيفة في الأنام سواك. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي، أدركني يا حبيب الله. سرواد نيرايا أستاذ ماري രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റജബ മാസത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ ആനുകൂല്യങ്ങളും കൂടുതലായി വർഷിക്കുന്ന ഈ പുണ്യമാസത്തിൽ ആത്മീയമായ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിച്ചിട്ടുള്ള പ്രഭാഷണ വേദിയിലാണ് നാം ഉള്ളത്. അല്ലാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും പരലോകത്തേക്ക് ഉപകാരപ്പെടുന്ന വിധം നമ്മുടെ സദസ്സ് അല്ലാഹു തആല സമ്പൂർണമാക്കി തരികയും ചെയ്യുമാറാകട്ടെ. നാമൊക്കെ അധിവസിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ലോകം, പുതിയ സമൂഹം ഒരുപാട് മുന്നേറ്റങ്ങളുടെയും ആനുകൂല്യങ്ങളുടെയും ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളുടെയും ഭൗതികമായ വികസനത്തിൻ്റെയും ഉന്നതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭൗതികമായ മേന്മകളും ആനുകൂല്യങ്ങളും മനുഷ്യനെ യന്ത്രമാക്കുകയോ യന്ത്രത്തെ മനുഷ്യവൽക്കരിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാനുഷികമായ മൂല്യങ്ങളും ധാർമ്മികമായ വിചാരങ്ങളും മാറി നിൽക്കുകയും മനുഷ്യൻ അവൻ്റെ ശാരീരിക ലോകത്ത് വികസനങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും വേണ്ടി ജീവിതം ചെലവഴിക്കുകയും ചെയ്യുന്നു. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആറാം നൂറ്റാണ്ടിൽ അഭിമുഖീകരിച്ച അപരിഷ്കൃത ജനതയേക്കാൾ നൈതികമായ വിചാരങ്ങളിലും ധാർമ്മികമായ ജീവിതത്തിലും വളരെയേറെ അധപ്പതിച്ച ഒരു സമൂഹത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സാമൂഹിക ഘടനയിൽ മാറ്റമുണ്ടാവുകയും
മനുഷ്യന്റെ നിലനിൽപ്പ് ഭദ്രമായി മുന്നോട്ടു പോവുകയും ചെയ്യണമെങ്കിൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെയും വിശുദ്ധമായ ഖുർആനിന്റെയും വളരെ മനോഹരമായ ആത്മീയ വിചാരങ്ങൾ പങ്കുവെക്കുകയും അനുസൃതമായി ജീവിക്കുകയും വേണം. ലോകത്തിൻ്റെ മുഴുവൻ വസ്തുതകളെയും വളരെ കൃത്യമായി അനാവരണം ചെയ്യുകയും പരിഹാരത്തിൻ്റെ ശരിയായ തലങ്ങളെ കണിശമായി നിർവചിക്കുകയും ചെയ്ത മതമാണ് ഇസ്ലാം. മാനുഷികമായ ബോധത്തിൻ്റെയും വിചാരത്തിൻ്റെയും കൃത്യമായ തലങ്ങളെ മാനവീക സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച് സ്വർഗത്തിലേക്ക് ആനയിക്കാനും ക്ഷണിക്കാനുമാണ് പവിത്രമായ ഇസ്ലാം ഉദയം ചെയ്തിട്ടുള്ളത്. ഓരോ സമൂഹത്തിൻ്റെയും സാമൂഹിക ഘടനയും മാനസികമായ വിചാരങ്ങളും വളരെ കൃത്യമായി വിലയിരുത്തി ഇസ്ലാം അപഗ്രഥനം നടത്തിയിട്ടുണ്ട്. ചില ഗൗരവതരമായ വിഷയങ്ങളെ ചോദ്യമുന്നയിച്ചുകൊണ്ട് ഖുർആൻ സമീപിച്ചിട്ടുണ്ട്. ഗൗരവതരമായ പല വിഷയങ്ങളെയും പ്രസ്താവനയുടെയും കൽപ്പനയുടെയും ശക്തമായ ഭാഷയിൽ ഇസ്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആൻ വളരെ മനോഹരമായും ചിന്താപരമായും ഉയർത്തിക്കാണിക്കുന്ന അല്പം ചില വിചാരങ്ങളെയാണ് ലളിതമായ ഈ സമയത്ത് നമുക്ക് അവതരിപ്പിക്കുവാനുള്ളത്. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, അൽഹാകുമുത്തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ. നിങ്ങളെ ചിന്തിക്കുകയും അനാവരണം ചെയ്യുകയും ചെയ്യേണ്ട വിഷയങ്ങളിൽ നിന്ന് ആലോചിക്കുകയും വിലയിരുത്തുകയും ചെയ്യേണ്ട വിഷയങ്ങളിൽ നിന്ന് ഇടപെടുകയും സമീപിക്കുകയും ചെയ്യേണ്ട പ്രമേയങ്ങളിൽ നിന്ന് നിങ്ങളുടെ ചിന്തയും വിചാരവുമെല്ലാം മാറിപ്പോയിരിക്കുന്നു. നിങ്ങൾ അശ്രദ്ധമായിരിക്കുന്നു. നിങ്ങളെ അശ്രദ്ധരാക്കിയത് അത്തക്കാസുറു, സാമ്പത്തികമായും സന്താനപരമായും സൗകര്യപരമായും നിങ്ങൾക്കു ലഭിച്ച മേന്മയുടെയും പെരുമയുടെയും മികവിൻ്റെയും പരാമർശങ്ങളിലൂടെ എടുത്തു പറയലിലൂടെ യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ട വിഷയങ്ങളിൽ നിന്ന് നിങ്ങൾ മാറിപ്പോയിരിക്കുന്നു. ഹത്താ സുർതുമുൽ മഖാബിർ, നിങ്ങളുടെ ഈ അശ്രദ്ധയും നിങ്ങളുടെ പെരുമ പറച്ചിലും എല്ലാം നിങ്ങൾ ഓരോരുത്തരും മരിക്കുന്നത് വരെ തുടർന്നുകൊണ്ടിരിക്കും. പരിശുദ്ധമായ ഖുർആൻ വളരെ ലളിതമായ ഈ സൂക്തത്തിലൂടെ ലോകത്തിന് മുഴുവനും ആലോചിക്കുവാനുള്ള വലിയ പ്രമേയങ്ങളെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ശരിയായ വിചാരതലങ്ങളിലേക്ക് പോകുന്നില്ല. മനുഷ്യൻ ആരാണ്, അവന്റെ നിലനിൽപ്പ് എത്രയാണ്, അവന്റെ ഈ ലോകവുമായുള്ള ബന്ധം എത്രയാണ് തുടങ്ങിയുള്ള വിചാരങ്ങളിൽ അവൻ നിലകൊള്ളുന്നില്ല. പുതിയ ഒരു ലോകത്തേക്ക് അവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ആരാണ്, അവന്റെ നിലനിൽപ്പ് എത്രയാണെന്ന കൃത്യമായ ബോധം
അവനിൽ ഉണ്ടാകുമ്പോൾ മാത്രമേ അവന് വിജയിക്കുവാനും ഉന്നതങ്ങളിലേക്ക് എത്തുവാനും കഴിയുകയുള്ളൂ. പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്, മനുഷ്യൻ അവന്റെ ഉന്നതികളെയും മേന്മകളെയും എടുത്തു പറഞ്ഞ് സാമ്പത്തികമായ മികവിന്റെയും സന്താനപരമായ വ്യുൽപ്പത്തിയുടെയും മക്കളുടെ യോഗ്യതകളുടെയും ഒക്കെ പേര് പറഞ്ഞ് മനുഷ്യൻ അവന്റെ ഉന്നതങ്ങളെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, യഖൂലു ഇബ്നു ആദം മാലി മാലി, മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്റെ സമ്പാദ്യം എന്റെ സമ്പാദ്യം. അവനവന്റെ സാമ്പത്തികമായ വിചാരങ്ങളിലേക്ക് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അവന്റെ സമ്പാദ്യത്തിൽ നിന്ന് അവന്ന് മൂന്ന് മേഖലകൾ മാത്രമേ ഉള്ളൂ. മാ അകലഫ അഫ്നാ, അവൻ കഴിക്കുകയും അതുവഴി നശിക്കുകയും ചെയ്തതാണ്. ഔ ലബിസഫ അബ്ലാ, അവൻ ധരിക്കുകയും നൊരുമ്പുകയും ചെയ്തു പോയ വസ്ത്രമാണ്. പിന്നീട് അവൻ ധർമ്മം ചെയ്യുകയും വ്യയം ചെയ്യപ്പെടുകയും ചെയ്ത സമ്പാദ്യമാണ്. വമാ സിവാദാലിക ഫദാഹി, അതൊഴികെയുള്ളതെല്ലാം അവനിൽ നിന്ന് വിട്ടുപോവുകയാണ്. മനുഷ്യൻ അവന്റെ സമ്പാദ്യത്തിൽ നിന്ന് താൽക്കാലികമായ ചില വിനിയോഗങ്ങൾക്ക് മാത്രമേ അവന് ലഭിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം അവനിൽ നിന്ന് വിട്ടുപോവുകയാണ്. മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരാൾ വന്നിട്ട് പറയുകയാണ്, ഞാൻ ഒരു വീട് നിർമ്മിച്ചിട്ടുണ്ട്, ആ വീട്ടിൽ എനിക്ക് തൂക്കി വെക്കുന്നതിന് വേണ്ടി അടയാളപ്പെടുത്തുന്നതിനു വേണ്ടി ഒരു കവിത എനിക്ക് എഴുതി തരാമോ എന്ന് അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു എഴുതാൻ തുടങ്ങുകയാണ്. മരണാനന്തരം ജീവിക്കാൻ നിങ്ങൾക്കൊരു വീട് ആവശ്യമുണ്ടെങ്കിൽ, പാരത്രിക ലോകത്ത് നിങ്ങൾക്ക് വസിക്കാനൊരു ഗേഹം ആവശ്യമുണ്ടെങ്കിൽ, ആ വീട് ഏതാണെന്നറിയുമോ? ഭൗതികമായ ജീവിതകാലത്ത് അവൻ നിർമ്മിക്കുകയും പാരത്രികമായ ജീവിത വിചാരങ്ങളോടെ അവൻ സംവിധാനിക്കുകയും ചെയ്ത വീടല്ലാതെ പാരത്രിക ലോകത്തവന് ജീവിക്കാൻ വേറെ വീടില്ല. ഭൗതികമായ വിചാരങ്ങളുടെയും ആനുകൂല്യങ്ങളുടെയും ലോകത്ത് ജീവിക്കുകയും ആത്മീയമായ വിചാരങ്ങളിൽ നിന്ന് മാറിയിട്ടവൻ മുന്നോട്ട് പോവുകയും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകിയ അനുഗ്രഹങ്ങളെയും വിചാരങ്ങളെയും വിലയിരുത്തി ഈ ഭൗതികമായ ജീവിതത്തിന്റെ താൽക്കാലികതയും നൈമിഷികതയും അവന് ബോധ്യപ്പെട്ട് സൽക്കർമ്മങ്ങൾ കൊണ്ടവൻ ജീവിച്ചാൽ അവന്റെ ഗേഹം നല്ലതായി. ഭൗതികമായ ലോകത്തവൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിലൂടെയാണ് അവന് പരലോകത്ത് വീടു ലഭിക്കുന്നത്. ഈ ലോകത്ത് അരുതായ്മകളുടെയും അനാശാസ്യതകളുടെയും അവിഹിതങ്ങളുടെയും അനിഷ്ടങ്ങളുടെയും അങ്ങനെ ദുരാചാരങ്ങളുടെയും ഒക്കെ ലോകത്ത് ജീവിച്ചാൽ അവൻ നാളത്തേക്ക് വേണ്ടി പണിതു വെക്കുന്ന വീടവന് നഷ്ടമാണ്. ആ വീടവന് നല്ല ഗേഹമായി മാറുന്നില്ല. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വസ്തുതകളിലേക്ക് വിളിക്കുകയാണ്.
ആധുനിക ലോകത്ത് ജീവിക്കുന്ന മനുഷ്യൻ ഇവിടെ കൊട്ടാരം പണിയാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ്. ഇവിടെ പരവതാനി ഒരുക്കാൻ വേണ്ടി അവന്റെ ജീവിതത്തെ ഹോമിക്കുകയാണ്. ഭൗതികമായ ആനുകൂല്യങ്ങളുടെ നിറകയിൽ അവൻ നിൽക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ അറിയുകയും പ്രപഞ്ചാധികാരിയെ കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ. ലോകത്തെ വലിയ ചിന്തകന്മാരാരാണ്? ഇവിടെയുള്ള ശാസ്ത്രകാരന്മാരല്ല, ആലോചകന്മാരല്ല, മീമാംസകന്മാരല്ല, ദാർശനികന്മാരല്ല, താത്വികന്മാരല്ല, ഈശങ്ങളുടെയും ചിന്തകളുടെയും അധിപന്മാരല്ല. ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരാരാണ്? അവർ ഈ ലോകാധികാരിയെ കുറിച്ച് അറിഞ്ഞവരാണ്. ലോകത്തിന്റെ ഉടമസ്ഥനെ മനസ്സിലാക്കിയവരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ. ഈ ലോകമാകുന്ന ശില്പത്തിന്റെ ഭംഗി അറിഞ്ഞവരാണ് ശാസ്ത്രകാരന്മാർ. ഈ ലോകത്തിന്റെ ഘടനയും രീതിയും ഭംഗിയും ചിത്രീകരണങ്ങളും മുഴുവനും ആവഹിച്ച് ഭൗതികമായ കെട്ടുപാടുകളിൽ പരിമിതപ്പെട്ടവരാണ് ശാസ്ത്രലോകത്തെ വിശാരദന്മാർ. അതേ സമയത്ത് യഥാർത്ഥ ബുദ്ധിമാന്മാരാരാണ്? ഈ ലോകത്തിന്റെ ഓരോ ഘടനയിൽ നിന്ന് ഈ പ്രപഞ്ചമാകുന്ന ശില്പത്തിന്റെ ഉടമസ്ഥനായ ശില്പിയെ അറിയുന്നവരാണ് ബുദ്ധിമാന്മാർ. അതാണ് മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുന്ന് തഫ്സീറിൽ വിശദീകരിക്കുന്നത് കാണാം. മനുഷ്യ ശരീരത്തിന്റെ രഹസ്യങ്ങളെ കൂടുതൽ അറിയാൻ അവസരം ലഭിച്ച ഡോക്ടർമാർ, ഗവേഷകന്മാർ, ബയോളജിസ്റ്റുകൾ, അല്ലെങ്കിൽ ശാരീരികമായ പഠനം നടത്തുന്ന ആളുകൾ, അവരാണ് അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തെ കൂടുതൽ അറിയുക. കാരണം ചെറിയ ഒരു മനുഷ്യ ശരീരത്തെ കുറിച്ച് പഠിക്കാൻ എത്ര ബ്രാഞ്ചുകളാണ്, എത്ര സയൻസുകളാണ്, എത്ര ശാസ്ത്രീയ ശാഖകളാണ്. പക്ഷേ ഇതിന്റെ ഉള്ളിലുള്ള അണുക്കളെയും രോഗങ്ങളെയും കണ്ടുപിടിക്കാനുള്ള സയൻസുകൾ പഠിച്ചു തീർന്നിട്ടില്ല. ഈ മനുഷ്യന്റെ ചെറിയ ഒരു ശരീരമാണ് അതിന്റെ ഉള്ളിലുള്ള സൂക്ഷ്മവും അപ്രത്യക്ഷവുമായ വീക്ഷണങ്ങൾ വിലയിരുത്താൻ എത്ര കോടികളുടെ ആയിരക്കണക്കിന് ഉപകരണങ്ങളാണ് ലോകത്തുള്ളത്. എന്നാലും മനുഷ്യ ശരീരത്തെ കുറിച്ച് പഠിച്ചു തീർന്നിട്ടില്ല. ഒരവയവത്തെ കുറിച്ച് മാത്രം പഠിക്കാൻ എത്ര സയൻസുകളാണ്, ഒരു ഡോക്ടറുടെ മുമ്പിലേക്ക് വരുന്ന പ്രശ്നങ്ങൾ എത്രയാണ്. അപ്പോൾ ഈ ചെറിയ കോംപ്ലിക്കേറ്റഡ് ആയ മനുഷ്യന്റെ ഹ്യൂമൻ ബോഡിയെ കുറിച്ച് പോലും എനിക്ക് പഠിച്ച് തീർക്കാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന ബയോളജിസ്റ്റുകളല്ലേ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ അറിയേണ്ടത്? പക്ഷേ അവരെ പോലെ ഗഫലാന്മാർ അശ്രദ്ധര് ലോകത്തില്ല. അവരെ പോലെ അശ്രദ്ധരായ ആളുകൾ ലോകത്തില്ല. മഹാനായ റാസീമാവതങ്ങളെ പറയുകയാണ്. കാരണം നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹാർട്ടിന്റെയും നമ്മുടെ ലിവറിന്റെയും നമ്മുടെ കണ്ണിന്റെയും കാതിന്റെയും ഓരോ മേഖലകളെയും സൂക്ഷ്മമായി മൈക്രോ മാക്രോ ലെവലുകളിൽ പഠിക്കാൻ ഒരുപാട് ശാസ്ത്രശാഖകൾ ലോകത്തുണ്ട്. പക്ഷേ മനുഷ്യ ശരീരത്തെ ഗവേഷണം നടത്തുന്ന ശാസ്ത്രകാരന്മാർ അവരല്ലാഹുവിനെ അറിയാൻ വളരെ സാധ്യതകളുള്ളവരാണ്. അവരെ പോലെ അശ്രദ്ധന്മാരില്ല. കാരണം അവരുടെ നിയന്ത്രണത്തിൽ ഈ ലോകത്തെ, ഈ മനുഷ്യനാകുന്ന മനുഷ്യന്റെ ചെറിയ ശരീരത്തെ പോലും, അതിന്റെ ജീവൻ എവിടെയെന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. അപ്പോഴവരല്ലേ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത്? എന്നാൽ അവര് മനസ്സിലാക്കുന്നില്ല. മഹാനായ റാസീമാവ് റളിയല്ലാഹു അൻഹു തുടരുകയാണ്. ഈ ലോകത്ത് അങ്ങ് ഉപരിലോക ഗവേഷണങ്ങൾ നടത്തുന്ന ശാസ്ത്രകാരന്മാരില്ലേ, ബഹിരാകാശ ചിന്തകൾ പേടകങ്ങൾ ഉയർത്തിവിടുന്ന നാസയുടെയും ISROയുടെയും സയന്റിസ്റ്റുകളില്ലേ, അവർക്കാണ് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ രഹസ്യങ്ങൾ കുറെ അറിയാൻ കഴിയുന്നത്.
അവര് നോക്കുമ്പോൾ ഈ ഭൂമിയുടെ നിശ്ചിതമായ ഒരു ദൂരം വരെ ഗുരുത്വാകർഷണ ബലമുണ്ട്. മേലെ മേലോട്ടിടുന്ന ഭാരമുള്ള സാധനങ്ങൾ ഗുരുത്വാകർഷണ ബലം കൊണ്ട് താഴേക്ക് വരികയാണ്. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അത് താഴോട്ട് വരുന്നില്ല. ശൂന്യാകാശത്തെ ആരാണ് സംവിധാനിച്ചത്? ആയിരക്കണക്കിന് ടൺ കണക്കിന് ഭാരമുള്ള പേടകങ്ങൾ നമ്മുടെ അങ്ങ് വാനലോകത്ത് നിന്ന് നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇതിന്റെ മുഴുവനും ഉടമസ്ഥനാരാണ്? അറിയാൻ അവസരമുള്ള ബഹിരാകാശ ഗവേഷകന്മാർ അവരെ പോലെ അശ്രദ്ധരില്ല. അപ്പോൾ അല്ലാഹുവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ അവസരമുള്ള ഉപരിലോക ഗവേഷകന്മാരായ സയന്റിസ്റ്റുകൾ, ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് ശാസ്ത്രശാഖകൾ ഏതാണ്? പരിശുദ്ധമായ ഖുർആൻ അതിനെയും പരാമർശിക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് ശാസ്ത്രശാഖകൾ, ഒന്ന് മനുഷ്യനെ കുറിച്ച് പഠിക്കുകയും പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തേത് ഉപരിലോക ഗവേഷണം നടത്തുന്നതാണ്. ഐ ടിയും ബി ടിയുമാണ്, ബയോടെക്നോളജിയും ഇൻഫർമേഷൻ ടെക്നോളജിയുമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ വികസിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് സയൻസിനെയും അതാ ഒരൊറ്റ ആയത്തിൽ അല്ലാഹു തആല സൂചിപ്പിക്കുകയാണ്. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ് വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. ഗവേഷകന്മാരുടെ മത്സരങ്ങളാണ് ലോകത്ത് നടക്കുന്നത്. പ്രഹരശേഷി 2000 or 3000 കിലോമീറ്റർ ഉള്ളത് ഇന്ത്യക്കാരൻ വിക്ഷേപിക്കുമ്പോ അതിനേക്കാൾ കൂടുതലുള്ളത് അമേരിക്ക വിക്ഷേപിക്കുകയാണ്. അപ്പുറത്ത് ചൈന അടങ്ങിയിരിക്കുന്നില്ല, ഇപ്പുറത്ത് റഷ്യ. പഴയ സ്പുട്നിക്കിന്റെ ചരിത്രവുമായി വരികയാണ്. അമേരിക്കൻ നാസയെ കൊണ്ട് വെറുതെ ഇരുത്തുന്നില്ല. അങ്ങനെ ലോകത്തുള്ള എല്ലാ ശാസ്ത്ര വിഭാഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ച് ആകാശം കീഴടക്കാൻ ഒരുങ്ങുമ്പോ അവിടെ ഗവേഷണം നടത്തുന്നവർക്കല്ലേ അല്ലാഹുവിനെ അറിയാൻ ഒരുപാട് അവസരമുള്ളത്? അവരും അശ്രദ്ധന്മാരാ. ഈ ഒരു പരാമർശം മാത്രം ദിവസങ്ങളോളം വിശദീകരിക്കാനുണ്ട്. അതിലേക്ക് തൽക്കാലം കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മൂന്നാമതായി റാസീമാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, കണ്ടില്ലേ ഇവിടെയുള്ള ഭരണാധികാരികൾക്കാണ് അല്ലാഹുവിന്റെ ആധിപത്യത്തിന്റെ മികവറിയാൻ കഴിയുക, പക്ഷേ അവരെ പോലെ വിവരം കെട്ടവരില്ല. ഭരണാധികാരികളെ പോലെ വിവരശൂന്യന്മാരില്ല. കാരണം അവരവരുടെ അധികാര പരിധിയിൽ കേവലം ഒരു പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേഷൻ അല്ലാതെ വേറെ ഒരധികാരവും അവരുടെ കയ്യിലില്ല. കേരളത്തിലെ ജലസേചന വകുപ്പ് മന്ത്രിക്ക് ഇവിടുത്തെ മഴയുടെ അധികാരമില്ല, ഇവിടുത്തെ കിണറിന്റെ അധികാരമില്ല, ഇവിടുത്തെ കുളത്തിന്റെ അധികാരമില്ല, ഇവിടെയുള്ള ജലസ്രോതസ്സുകളുടെ അധികാരമില്ല. അത് ചിന്തിക്കാനുള്ള രാഷ്ട്രീയക്കാരൻ, അത് ആലോചിക്കാനുള്ള ബുദ്ധിയില്ല. അപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ളത് നോമിനൽ അധികാരമാണ്, നാമമാത്രമായ അധികാരമാണ്. കേരളത്തിൽ കഴിഞ്ഞ മന്ത്രിസഭയിലേക്ക് പ്രതിജ്ഞ ചെയ്ത മന്ത്രി ഖബറിലായി, മകൻ മന്ത്രിയായി. കണ്ടില്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് 5 കൊല്ലം തികയ്ക്കാൻ അധികാരം കൊടുത്തില്ല. പരമാധികാരിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അധികാരം നടപ്പിലാക്കി. ഇവിടെയുള്ള സുൽത്താൻമാർ, ഭരണാധികാരികൾ, ലോകത്തുള്ള എല്ലാ ഭരണാധികാരികളും പ്രൈം മിനിസ്റ്റർക്ക് തന്റെ റൂളിംഗ് ഏരിയയിൽ അവിടുത്തെ അറ്റ്മോസ്ഫിയർ നിയന്ത്രിക്കാനുള്ള അധികാരമില്ല, ഇവിടെയുള്ള കാലാവസ്ഥയുടെ അധികാരമില്ല, ഇവിടെയുള്ള അടിസ്ഥാനപരമായ അധികാരം ഒരധികാരിയുടെയും കയ്യിൽ കൊടുത്തിട്ടില്ല. പക്ഷേ അവരെ പോലെ വിവരദോഷികളില്ല. ഇതാണ് മഹാനായ റാസീമാം റളിയല്ലാഹു അൻഹു അവിടുന്ന് വിശദീകരിക്കുമ്പോൾ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യലോകം ഇന്ന് അശ്രദ്ധമാണ്. അവൻ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടതിനെ ചിന്തിക്കുന്നില്ല. മനുഷ്യൻ യഥാർത്ഥ വിചാരങ്ങളിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് മോനെ,
അൽഹാകും തകാഹുറു ഹത്താ സുർതുമുൽ മഖാബിർ. നിങ്ങൾക്ക് യഥാർത്ഥ ബോധത്തെ കുറിച്ച് നിങ്ങൾ മാറി നിൽക്കുകയാണ്. ആലോചിക്കേണ്ട വിഷയങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നില്ല. അല്ലാഹുവിനെ അറിയുകയും റിയാലിറ്റി മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ് ബുദ്ധിമാന്മാർ. ആ റിയാലിറ്റിയിലേക്ക് വരാതെ പോകുന്ന ആളുകൾ റിയാലിറ്റി ഷോയുടെ മുമ്പിലാണ്. അവർ യഥാർത്ഥത്തിലുള്ള അൾട്ടിമേറ്റ് കൺട്രോൾ, ഇതിന്റെ സുപ്രീം റൂളർ ആരാണ്, അവരതിനെ അറിയുന്നില്ല. അതാ എഴുതി വെക്കുന്നതായി കാണാം. ഇബ്നു ഖല്ലിഖാൻ രേഖപ്പെടുത്തുന്നു, മഹദിയായ റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയോട് അക്കാലത്തെ വമ്പൻ മുതലാളി അതാ വിളിക്കുന്നു, എനിക്ക് ഒരു മാസം 80,000 ദിർഹം വരുമാനമുണ്ട്, 100,000 നീങ്ങിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ എന്റെ ഭാര്യയായി ഒന്ന് വരാമോ എന്ന് റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയോട് ഒരു പ്രപ്പോസൽ നടത്തുമ്പോ മഹദി അവിടുന്ന് തിരിച്ചു പറയുകയാണ്, എഴുതുകയാണ്, ഇല്ല ഇല്ല, ഭൗതികതയുടെ ഭ്രാന്ത് പിടിച്ചു പോയി അതിലേക്ക് ലയിച്ചു പോയവർക്ക് മനസ്സമാധാനമില്ല. അനുഭവിക്കേണ്ട ദുനിയാവത്തെ കുന്നുകൂടുമ്പോഴേക്ക് അനുഭവിക്കാനുള്ള ആയുസ് കുറഞ്ഞു പോയി. ഒരു കൊല്ലം കൊണ്ട് വീട് പണിത പ്രവാസി അവന്റെ ഒരു കൊല്ലത്തെ അധ്വാനം കൊണ്ട് വീട് പണിതപ്പോഴേക്ക് അയാൾക്ക് ജീവിക്കേണ്ട ഒരു വയസ്സങ്ങ് കുറഞ്ഞുപോയി. 10 കൊല്ലം കൊണ്ട് വീട് പണിതവൻ അതാ താമസിക്കാനുള്ള 10 കൊല്ലത്തെ പ്രായം അങ്ങ് കുറഞ്ഞുപോയി. ഈ ലോകത്തിന്റെ ഘടന എങ്ങനെയാണ്? അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വർദ്ധിക്കുമ്പോഴേക്ക് അനുഭവിക്കേണ്ട വസ്തുവകകൾ തീർന്നു പോവുകയാണ്. ഈ വിഷയമല്ലേ മനസ്സിലാക്കേണ്ടത്? ആധുനിക ലോകത്തെ യുവതയുടെ മനസ്സിലേക്ക് ഈ വിചാരം കടന്നു വരുന്നില്ല. അവൻ വിചാരിക്കുന്നു, എന്റെ യുവത്വം വളരെ കരുത്തുള്ളതാണ്, എന്നാൽ എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, വളരെ പ്രായമാണ് യുവത്വം എന്ന് പറയുന്നത്, എന്നാൽ അതിന്റെ മഹാത്മ്യം അറിഞ്ഞുകൊണ്ട് പെരുമാറിയില്ലെങ്കിൽ അവനെ പോലെ നഷ്ടക്കാരനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നു, യുഗതനിം ഖംസൻ ഖബല ഖംസിൻ, മോനെ 5 കാര്യത്തിന് മുമ്പ് 5 കാര്യത്തെ നീ നേടിയെടുക്കണം, സമ്പന്നമായി ഉപയോഗിക്കണം. ശബാബക ഖബല ഹറമിക്, നീ വാർദ്ധക്യമാകുന്നതിന് മുമ്പ് നിന്റെ യുവത്വത്തെ പരമാവധി നല്ല നിലയിൽ യൂട്ടിലൈസ് ചെയ്യണം. വസിഹത്തക ഖബല സഖമിക, നിന്റെ രോഗം വരുന്നതിന് മുമ്പ് ആരോഗ്യത്തെ നല്ല നിലയിൽ നീ വിനിയോഗിക്കണം. വഗൈനാക ഖബല ഫഖരിക, നിന്റെ ദാരിദ്ര്യം ആഗതമാകുന്നതിന് മുമ്പ് നിന്റെ ഐശ്വര്യത്തെ നീ നന്നായി വിനിയോഗിക്കണം. വഫറാഖക ഖബല ശുഗലിക, നീ ജോലികളിൽ വ്യാപൃതനാകുന്നതിന് മുമ്പ് നിനക്ക് ഒഴിവ് ലഭിക്കുന്ന സമയങ്ങളെ നീ വിനിയോഗിക്കണം. വഹയാത്തക ഖബല മൗതിക, നിനക്ക് മരണത്തിന് മുമ്പുള്ള ജീവിതം നീ ആസൂത്രിതമായി വിനിയോഗം ചെയ്ത് ഉപയോഗിച്ചില്ലെങ്കിൽ നീ വലിയ നഷ്ടക്കാരനാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹമായി നൽകിയ യുവത്വം അത് നല്ലതിനു വേണ്ടി ഉപയോഗിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിയുള്ളവൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ വിവേകം വിനിയോഗിക്കുന്നവൻ വസ്തുതകളുടെ യാഥാർത്ഥ്യത്തിലേക്ക് നോക്കുന്നവനാണ്. ഔലിയാക്കള് നോക്കി ലോകത്തിന്റെ അവസ്ഥ എന്താണ്, അവര് നോക്കിയപ്പോൾ ഈ ലോകം മുഴുവനും മാറ്റത്തിന് വിധേയമാവുകയാണ്. ഇവിടെയുള്ളത് മുഴുവനും നാശത്തിന്റെ തുടക്കമാണ്, ഇവിടെയുള്ളത് മുഴുവനും വിനാശത്തിന്റെ ആമുഖമാണ്. ഉദയം അസ്തമാനത്തിൻ്റെതാണ്, യുവത്വം വാർദ്ധക്യത്തിൻ്റെതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാം അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഇഫിൻ സുമ്മ ജഅല മിൻ ബഅദി ഖുവത്തിൻ ളഇഫൻ വശൈബതൻ യഖ്ലുഖു മാ യശാ വഹുവൽ അലീമുൽ ഖദീർ. അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഇഫിൻ, നിങ്ങളെ ബലഹീനതയിൽ നിന്ന് പടച്ചവനാണ് അല്ലാഹു സുബ്ഹാനഹു വതആല. സുമ്മ ജഅല മിൻ ബഅദി ഖുവത്തിൻ ളഇഫാ, നിന്റെ യുവത്വത്തിന്റെ
പ്രസരിപ്പിന്റെയും ബഹളത്തിന്റെയും ശേഷം വീണ്ടും നീ ബലഹീനതയിലേക്ക് പോവുകയാണ്. ഓ ശൈബത്തൻ, പിന്നെ നീ വാർദ്ധക്യത്തിലേക്ക് നരയിലേക്ക് നീങ്ങുകയാണ്. ഈ ഖുലുഖുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടമുള്ളതനുസരിച്ച് ചെയ്യുന്നു. വഹുവൽ അലീമുൽ ഖദീർ, സർവാധികാരിയും സർവജ്ഞാനിയുമായ അല്ലാഹുവിന്റെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് പോകാൻ ലോകത്തൊരു സൃഷ്ടിക്കും സാധ്യമല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ യഥാർത്ഥ ബുദ്ധിയുള്ളവരായി മാറണം. ബുദ്ധിമാന്മാരാരാണ്? ഈ ലോകത്തിന്റെ സൗകുമാരതയിൽ മയങ്ങിപ്പോയവരല്ല, അലങ്കാരത്തിൽ ആമഗ്നരായവരല്ല, സൗന്ദര്യത്തിൽ ജീവിതം പണയം വെച്ചവരല്ല. ഇവിടെയുള്ള ഗതിമാറ്റങ്ങളുടെ രീതി മാറ്റങ്ങളിൽ മസ്തിഷ്കം പണയം വെച്ചവരല്ല. അവര് മുഴുവനും ആലോചനയുടെ സായം സന്ധികളിൽ നിന്ന് അധികാരിയുടെ ദർബാറിലേക്ക് മനസ്സൊരുക്കിയവരാണ്. അല്ലാഹുവിന് ബുദ്ധിമാന്മാരായ അടിമകളുണ്ട്. അതാണ് റാബിഅത്തുൽ അദവിയ്യാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ദുനിയാവിനെ എത്രമാത്രം നീ ആവഹിക്കാൻ ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം നീ പ്രയാസത്തിലേക്ക് നീങ്ങുകയാണ്. നിന്റെ മനസ്സിന് ഫ്രീഡമില്ല. ഇബ്നു സമ്മാക്ക് റഹ്മത്തുല്ലാഹി അലൈഹി രാജാവിനോട് ചോദിച്ചു, രാജാവേ, ഇമാം റാജി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്, രാജാവേ, നിങ്ങൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വളരെ പരവശനായി ദാഹിക്കുന്ന നേരം, നിങ്ങൾക്ക് വെള്ളം കുടിക്കാനില്ല, ദാഹിച്ച് വലയുന്ന നേരത്ത് നിങ്ങളുടെ അധികാരത്തിന്റെ പകുതി തന്നാൽ ഒരു ഗ്ലാസ് വെള്ളം തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നൽകുമോ രാജാവേ? അതേ, നൽകിക്കോളാം. രണ്ടാമത് ചോദിച്ചു, നിങ്ങൾ വെള്ളം കുടിച്ചിട്ട് മൂത്രമൊഴിക്കാൻ പ്രയാസപ്പെടുന്ന നേരത്ത് നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ കഴിയുന്നില്ല, അപ്പോഴാണ് നിങ്ങളുടെ അധികാരത്തിന്റെ മുഴുവനും തന്നാൽ നിങ്ങൾക്ക് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമോ രാജാവേ? രാജാവ് പറയുന്നു, അതേ, നൽകാം. എന്നാൽ നിങ്ങളോട് പറയട്ടെ, ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ മൂല്യം പോലുമില്ലാത്ത അധികാരം വെച്ചുകൊണ്ടാണോ ഗമ കാണിക്കുന്നത്? എല്ലാ ഭരണാധികാരിയുടെയും അധികാരം അത് നശിച്ചു പോകുന്നതാണ്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ കയ്യിലാണ് അധികാരം മുഴുവനും. സർവാധികാരിയായ പടച്ചവൻ അല്ലാഹു സുബ്ഹാനഹു വതആലയാണ്. ആ പരമാധികാരത്തിന്റെയും അവന്റെ സുപ്രീം കൺട്രോളിനെയും ശരിയായി മനസ്സിലാക്കുന്നവനാണ് ബുദ്ധിയുള്ളവൻ. അല്ലാതെ അധികാരമില്ലാതെ അവകാശം പറയുന്നവൻ ബുദ്ധിശൂന്യനാണ്. അതുകൊണ്ട് എന്റെ യുവാക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ഈ യുവത്വം എന്ന പ്രസരിപ്പിന്റെയും ഉന്നതിയുടെയും ഈ പ്രായം അല്ലാഹുവിന്റെ മുമ്പിലേക്ക് നാളെ സമക്ഷത്തിലെത്തി അവതരിപ്പിക്കേണ്ടി വരുമ്പോൾ ഈ യുവത്വം നന്നായി വിനിയോഗിക്കുന്നവൻ ആരാണ്? അവനാണ് ബുദ്ധിമാൻ. ഐൻസ്റ്റൈൻ ചിന്തകനായിരിക്കാം, പക്ഷേ അല്ലാഹുവിനെ അറിയാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല. അവിടുന്ന് ന്യൂട്ടൺ വലിയ ചിന്തകനായിരിക്കാം, അല്ലാഹുവിനെ അറിയാനുള്ള നിയോഗമുണ്ടായില്ല. അയാൾ യഥാർത്ഥ ബുദ്ധിമാനാണെന്ന് പറയാൻ കഴിയുന്നില്ല, എവിടെയോ വീണുപോയി. നമ്മളെ സിദ്ധാന്തം പഠിക്കുന്ന സൈദ്ധാന്തികന്മാരെ മുഴുവനും താൽക്കാലികതയുടെ ലോകത്തെ മായങ്ങളെയും മറിച്ചിലുകളെയും അറിഞ്ഞവരാണ്. യാഥാർത്ഥ്യത്തെ അറിയാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് വരൂ, അൽഹാകുമുത്തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ. എത്തിച്ചേരുന്നത് വരെ നിങ്ങൾ യഥാർത്ഥ വിചാരത്തിൽ നിന്ന് മാറി സഞ്ചരിക്കുകയാണ്. ആലോചിക്കേണ്ട വിഷയങ്ങളിൽ നിന്ന് അന്യമാണ്. കല്ലാ സൗഫ തഅലമൂൻ തുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഇല്ല, നിങ്ങൾക്കിതെല്ലാം അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട അവസരം വരും.
നിങ്ങൾക്ക് യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ വിലയിരുത്താനുള്ള സാഹചര്യങ്ങൾ വരും. ആധുനിക യുഗത്തിലെ യുവത അരുതായ്മകളുടെയും തോന്നിവാസങ്ങളുടെയും ലോകത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ വിചാരിക്കുന്നു ഇവിടെയുള്ള ഈ ജീവിതം അവസാനം വരെയും ആസ്വദിച്ചു കുടിച്ചു തീർക്കേണ്ടതാണ്, ഇവിടെയുള്ള കൊട്ടാരമാണ് യഥാർത്ഥ കൊട്ടാരമെന്ന് മനസ്സിലാക്കിപ്പോയി, ഇവിടെയുള്ള ആസ്വാദനങ്ങളാണ് ആസ്വാദനങ്ങളെന്ന് തെറ്റിദ്ധരിച്ചു പോയി. മോനെ, മോഹങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമായുസ്സുമോർക്ക നീ. യഥാർത്ഥ ബുദ്ധിമാനാരാണ്? ഈ ദുനിയാവിന്റെ താൽക്കാലികത അറിഞ്ഞവനാണ്, ഇത് നൈമിഷികമാണെന്ന് മനസ്സിലാക്കിയവനാണ്. മോനെ, നാളത്തേക്ക് വേണ്ടിയുള്ള വീട് നീ പണിയണം. ആ വീടേത് വീടാണ്? റിളുവാനു ഖാദിനുഹു, റിളുവാൻ അലൈഹി സ്സലാമിന്റെ കാവൽ കൊണ്ട് അനുഗ്രഹീതമായ ഗേഹമാണ്. ആ വീടിന് വേണ്ടിയാണ് നീ പരിശ്രമിക്കേണ്ടത്. മോഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും വിചാരങ്ങളുടെയും ഭൗതികതയുടെ പ്രളയങ്ങളുടെയും ലോകത്ത് ജീവിക്കേണ്ടവനല്ല. മുസ്ലിം ചെറുപ്പക്കാരാ, നീ ഇന്ന് വിചാരിച്ചോ ലേറ്റസ്റ്റ് സിനിമയിലെ ഡ്രസ്സിട്ട് നടക്കലാണ് നിന്റെ മേന്മയെന്ന്. നീ വിചാരിച്ചോ ഇവിടെയുള്ള ഫിലിം സ്റ്റാറുകളുടെ പിന്നിൽ പോകലാണ് മേന്മയെന്ന്. നീ വിചാരിച്ചോ ഇവിടുത്തെ സ്പോർട്സ് സ്റ്റാറുകൾക്ക് വേണ്ടി ജീവിക്കലാണ് ബുദ്ധിയെന്ന്. മോനെ, നീ താൽക്കാലികമായ അയ്യാമ്പാറ്റകളുടെ സൗന്ദര്യത്തിന് പിന്നിൽ സഞ്ചരിച്ചവനാണ്. ആധുനിക ലോകത്തിന്റെ പ്രളയത്തിൽ ഒഴുക്കിൽ പെട്ടുപോകാത്തവനാണ് ബുദ്ധിമാൻ. ഇവിടെയുള്ള മുഴുവൻ കുതൂഹലങ്ങളും ഒരുമിച്ച് കുത്തൊഴുക്ക് നടത്തുമ്പോ അതിനെതിരെ നിൽക്കാനുള്ള വിപ്ലവകാരിയാണ് ബുദ്ധിമാൻ. ഇവിടെയുള്ളവര് മുഴുവനും പേക്കോലം കെട്ടിയിട്ട് നാടകം ചവിട്ടുമ്പോ, ഇല്ല ഇല്ല, ഞാൻ മദീനയിലെ പുണ്യവാളൻ ലോകത്തിന്റെ നേതാവ്, അനുരാഗത്തിന്റെ അലമാലകൾ കൊണ്ട് മനുഷ്യ മാനസങ്ങളിൽ മഹനീയമായ പറുദീസ ഒരുക്കിയ പ്രപഞ്ചത്തിന്റെ മുഴുവനും പ്രഭാകേന്ദ്രമായ ലോകത്തിന്റെ നേതാവ്, മദീനയുടെ മന്ദമാരുതൽ ലോകത്തിന്റെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരത്തിന്റെ പറുദീസ, ലോകഗുരുവായ പുണ്യപൂമാൻ മുഹമ്മദുർ റസൂലുള്ളാ, മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ, തങ്ങളുടെ തിരുസുന്നത്തുകളെ ഏറ്റെടുത്തുകൊണ്ട് കാലത്തിന്റെ കുത്തൊഴുക്കിനോട് വിസമ്മതം കാട്ടുന്നവനാണ് ബുദ്ധിമാൻ. ചില ആളുകൾ വിചാരിച്ചു ചാട്ടവാറെടുത്ത് കൊടുവാളെടുത്ത് കരവാളെടുത്ത് തെരുവിലിറങ്ങിയിട്ട് കൊലവിളി ഉയർത്തുന്നതാണ് ധീരതയെന്ന് മനസ്സിലാക്കി. അല്ല മോനെ, നിനക്ക് തെറ്റുപറ്റിപ്പോയി. ചിലര് മനസ്സിലാക്കി ലേറ്റസ്റ്റ് സിനിമയുടെ ഡ്രസ്സും ലേറ്റസ്റ്റ് ആൻഡ് മോഡേൺ സിനിമയുടെ സ്റ്റൈലും അതിന്റെ സ്ലാങ്ങും അതിന്റെ ലാംഗ്വേജും ഉപയോഗിക്കലാണ് മികവെന്ന്. മോനെ, നീയും ഏതോ ഒരു വെള്ളിത്തിരയിലെ താരത്തിന് തലപണയം വെച്ച ബുദ്ധിശൂന്യനാണ്. നീ വിചാരിച്ചു പോയി ആധുനികതയുടെ പരിഷ്കാരത്തിന്റെ ലോകത്ത് തലപണയം വെക്കലാണ്. നിന്റെ ബുദ്ധി ആർക്കു വേണ്ടിയോ നീ മാറ്റിവെച്ചു പോയി. വെള്ളവേഷം ഇതൊരു സമരത്തിന്റെ ജ്വാലയാണ്. ഈ ധരിച്ചിരിക്കുന്ന തലപ്പാവ് ഇവിടെയുള്ള മുഴുവൻ എതിർചിന്തകളുടെയും മുമ്പിലുള്ള ചാട്ടുളിയാണ്. ഞങ്ങൾക്ക് ആധുനിക വസ്ത്രങ്ങൾ വാങ്ങാൻ ക്യാഷ് ഇല്ലാഞ്ഞിട്ടല്ല, ധരിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, ഇതൊരു സമരത്തിന്റെ വേഷമാണ്, ഇതൊരു വിപ്ലവത്തിന്റെ വേഷമാണ്. ഇവിടെയുള്ള ദുനിയാവിന്റെ മുഴുവൻ നാടകങ്ങളും ഒരുമിച്ച് യുവതയെ മുഴുവനും വലിച്ചിഴച്ചു കൊണ്ടുപോകും. ഇല്ല ഇല്ല, നിങ്ങളുടെ നാടകത്തിന് കൂട്ടുനിൽക്കാൻ ഞങ്ങളില്ല. ഒഴുക്കിനെതിരെ കരുത്തോടെ പിടിച്ചു നിൽക്കാനുള്ള സുന്നത്തിന്റെ വിപ്ലവമാണ്. മൻ തമസ്സക ബി സുന്നതി ഇന്ദ ഫസാദി ഉമ്മതി ഫലഹു അജ്റു മിഅതി ശഹീദ്. എല്ലാവരും വരെയുള്ള പാൻസ് ധരിക്കുമ്പോ കൂടെ ധരിക്കുന്നവൻ ഒഴുക്കിൽപ്പെട്ട ചണ്ടിയാണ്.
എല്ലാവനും പേക്കോലം പോലെ മുടിവെട്ടിയിട്ട് ജാട കാണിക്കുമ്പോ അതിന് എന്നെ കിട്ടൂല എന്ന് പറയുന്നവൻ വിപ്ലവകാരിയാണ്. കേവലം അവിടുന്ന് രക്തരൂക്ഷിതമായ വിപ്ലവങ്ങളല്ല, ധർമ്മ വിപ്ലവത്തിന്റെ പടഹൊത്തുനി മുഴക്കിക്കൊണ്ടുള്ള സമര മുന്നേറ്റമാണ്. അധർമ്മത്തിന്റെ കോട്ട കൊത്തളങ്ങളിൽ ധർമ്മത്തിന്റെ ചാട്ടുളിയെറിയുന്ന പോരാട്ടത്തിന്റെ മുന്നണിയിൽ നിൽക്കുന്ന പോരാളിയാണ് യഥാർത്ഥ മുസൽമാൻ. അതുകൊണ്ട് യുവാവേ, ഈ സമരബോധമേറ്റെടുക്കണം. മദ്യപാനികൾ പെരുകി വരുമ്പോ മദ്യപാനത്തിന് വിസമ്മതം പറയാനുള്ള കരുത്താണ് ഒരു വിപ്ലവകാരിയിൽ ഉണരേണ്ടത്. ഇവിടെയുള്ള വഴി മുഴുവനും അന്യ പെണ്ണിനോടൊപ്പം ആടാനും പാടാനും ചാടാനും ഓടാനും ഒക്കെ നടക്കുമ്പോ ഇല്ല ഇല്ല, ഞാൻ മദനീ വിപ്ലവത്തിന്റെ പതാക വാഹകനാണ്, ലോക ഗുരുവായ റഹ്മത്തുൽ ആലമീൻ. ഹൃദയാന്തരങ്ങളിൽ അനുരാഗത്തിന്റെ ആയിരം മരിമുല്ലകളെ ആലിംഗനം ചെയ്ത് നറുമണം ആസ്വദിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന എന്റെ പ്രാണപ്രേയസിയായ പുണ്യ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹിതചര്യകളെ മനസ്സിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ചുംബനം കൊടുത്തത് അതൊരു വിപ്ലവത്തിന്റെ തീജ്വാല ഒരുക്കാനാണ്. നീ വിചാരിച്ചു തെരുവിലേക്ക് ഇറങ്ങിയിട്ട് മുട്ടി ചുരുട്ടി വാനിലേക്ക് എറിഞ്ഞിട്ട് ആരെയോ തെറി വിളിക്കുമ്പോഴതാണ് സമരമെന്ന്. നീ ബുദ്ധിശൂന്യനാണ്. ഇവിടെയുള്ളത് മുഴുവനും നരകത്തിലേക്ക് കെട്ടിവലിക്കുമ്പോ സ്വർഗത്തിലേക്ക് ആളെ വിളിക്കാനുള്ള പ്രയാസമേറ്റെടുക്കുന്നവനാണ് സമരക്കാരൻ. അവനാണ് യഥാർത്ഥ വിപ്ലവകാരി. ധർമ്മത്തിന്റെയും അഴുക്കിന്റെയും തകർപ്പിന്റെയും ഇല്ലായ്മയുടെയും അനാശാസ്യതകളുടെയും ആഴിയിൽ നിന്ന് മോചനത്തിന്റെ മുലർവാടിയിലേക്ക് മാനവനെ മാടി വിളിക്കുന്ന മഹിത വിപ്ലവത്തിന്റെ നായകനാരാണ്. അവനാണ് യഥാർത്ഥ വിപ്ലവകാരി. അറിയില്ലയോ ലോകത്തിന്റെ നേതാവ്, മദീനയുടെ രാജാവ്, മഹിതഭാവങ്ങളുടെ മഹാമനീഷിയായ ലോകഗുരുവായ പുണ്യ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിൽ സ്വർഗം പണിതവർക്കെതിരെ സമരം നടത്തിയ നായകരാണ്. കള്ളുകുടിച്ച്, പെണ്ണുപിടിച്ച്, മത്തടിച്ച്, സന്ധ്യാസമയങ്ങളിൽ ക്ലബ്ബ് കൂടി തെറി വിളിച്ച് ആടുന്ന പെണ്ണിന്റെ സൗന്ദര്യവും ഓടുന്ന ഒട്ടകത്തിന്റെ ഭംഗിയും കുടിക്കുന്ന കോപ്പയുടെ രീതിയും വർണ്ണിച്ചുകൊണ്ടിരുന്ന ആറാം നൂറ്റാണ്ടിലെ കവിത രചിച്ചുകൊണ്ടിരുന്ന ആളുകൾ, അവരവരുടെ ഭാഷയിൽ അവർ സ്വർഗത്തിലായിരുന്നു, അവരവരുടെ ഭാഷയിൽ പബ്ബുകളിലായിരുന്നു, ക്ലബ്ബുകളിലായിരുന്നു, അവരവരുടെ ഭാഷയിൽ അവർ ലോകത്തുള്ള സ്വർഗവാസികളായിരുന്നു. അവിടെയാണ് ലോകത്തിന്റെ നേതാവ് പുണ്യ റസൂൽ, മദീനയുടെ നായകർ, ലോകത്തിന്റെ മുഴുവനും ഹൃദയങ്ങളെ അടക്കി ഭരിക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കള്ളിനെതിരെ ഉയർത്തിയ സമരമാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിപ്ലവം. ആ വിപ്ലവത്തെ ഏറ്റെടുക്കാൻ പറ്റുന്ന ചെറുപ്പക്കാരനായി മാറണം, അപ്പോഴാണ് യഥാർത്ഥ വിപ്ലവകാരിയാവുക. നമ്മുടെ ചെറുപ്പക്കാർ വിചാരിച്ചു യുവത്വത്തിന്റെ ആരോഗ്യവും പ്രസരിപ്പും ഒക്കെ കൊണ്ട് തെരുവിലിറങ്ങിയിട്ട് നാല് കമന്റ് പാസാക്കിയാൽ അതാണ് വിപ്ലവമെന്ന്. അല്ല മോനെ, കൂലം കുത്തി ഒഴുകുന്ന പുഴയുടെ നടുവിൽ ഒഴുക്കിൽ പെടാനാവൂല എന്ന് പറഞ്ഞ് കരുത്തോടെ കൈയുയർത്തി നിൽക്കുന്നവനാരോ അവനാണ് ആരോഗ്യവാൻ, അവനാണ് ധർമ്മത്തിന്റെ വസവഴിയിലേക്ക് മാനവികതയെ മാടി വിളിക്കുന്നവൻ. അതുകൊണ്ട് വരട്ടെ, നമ്മുടെ ഉള്ളിലുള്ള വിപ്ലവത്തിന്റെ രക്തങ്ങൾ തിളയ്ക്കണം, അത് മുഴുവനും നേരിന്റെ വഴിയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനാകണം. അപ്പോഴാണ് ലോകത്തിന്റെ മുഴുവനും കാരുണ്യത്തിന്റെ പര്യായമായ പുണ്യപൂമാൻ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെടുന്നവരും ആ സമരത്തെ ഏറ്റെടുക്കുന്നവരും ആവുക. അപ്പോൾ മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉയർത്തിയ മഹത്തായ വിപ്ലവം, ആ വിപ്ലവത്തിന്റെ വഴിയെ വരാൻ കഴിയുന്ന ചെറുപ്പക്കാരനാണ് ശാബുൻ ശഫി ഇബാദത്തില്ലാ.
കള്ളിന്റെയും പെണ്ണിന്റെയും തോന്നിവാസത്തിന്റെ ഒക്കെ പിന്നാലെ പോകുന്ന ആളുകൾ അവരെ പോലെ സന്തോഷിച്ചവരായിരുന്നു അബൂജഹലും മുത്തബത്തും ഷൈബത്തും വലീദുബിനും മുഗീറയും എല്ലാം. അവർക്ക് സന്ധ്യാസമയങ്ങളിൽ കള്ളിന്റെ ക്ലബുകൾ, പകൽ സമയങ്ങളിൽ തരുണീമണികൾ, സന്ധ്യാസമയങ്ങളിൽ ഗാനഗോകിലങ്ങൾ, അവരുടെ സന്തോഷവേളങ്ങളിൽ ആർത്തനാദങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. ആധുനികമായ ടെക്നിക്സുകൾ മാറിയിട്ടുണ്ടാകാം, പക്ഷേ വിചാരങ്ങൾ തുല്യമാണ്. ആറാം നൂറ്റാണ്ടിൽ അരുതായ്മയുടെ ഉപാസകന്മാരായി മാറിയ അതേ ജനതയുടെ പാരമ്പര്യമാണ് പുതിയ സമൂഹത്തിലെ മുസൽമാൻ പോലും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മലബാറിന്റെ മക്കയും മദീനയും ഉള്ള അഥവാ പൊന്നാനിയും മമ്പുറവുമുള്ള ഈ നാട്ടിലെ ജനങ്ങൾ പോലും ഇന്ന് പലപ്പോഴും പരിഷ്കാരത്തിന്റെയും ജാടകളുടെയും പേരിൽ മതത്തിന്റെ വഴിയിൽ നിന്ന് മാറുമ്പോൾ ഒരു വിപ്ലവകാരിയാകാൻ ആഗ്രഹമില്ലയോ? അതാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ശാബുൻ നശഫീ ഇബാദത്തില്ലാഹ്. നാളെ അല്ലാഹുവിന്റെ അർശിന്റെ തണൽ എന്തൊരു മോഹനമായ വാഗ്ദാനമാണ്, എത്ര ശോഭനമായ ഓഫറാണ്, എത്ര മഹനീയമായ മുന്നറിയിപ്പാണ്. മിനി സ്കേർട്ടും അവിടെ നരച്ച ജീൻസും ഇവിടെ കീറിയ ജീൻസും ഒക്കെ ഇട്ട് ചിലപ്പോ തലേ കെട്ടുകെട്ടിയ മുസ്ലിയാരുടെയും മുത്തല്ലിമിന്റെ ഒക്കെ മുമ്പിലൂടെ പോകുമ്പോ ഞാനാണ് പരിഷ്കാരി എന്നൊരു മോഹമുണ്ടാകും. നീ വിഡ്ഢികളുടെ സ്വർഗത്തിലെ ഉപാസകനാണ്, നീ ആധുനികതയുടെ ഭ്രാന്ത പിടിച്ചു പോയവനാണ്, നീ ഒഴുക്കിൽ പെട്ടുപോയ ചണ്ടിയാണ്. ഞങ്ങൾക്കും നിന്റെ പോലത്തെ പാൻസ് വാങ്ങാൻ ക്യാഷ് ഉണ്ട്, ധരിക്കാൻ ശരീരമുണ്ട്, ഇട്ടുകൊണ്ട് നടക്കാൻ തടിയുണ്ട്, കാണാൻ ഇവിടെ ജനങ്ങളുണ്ട്. പക്ഷേ നിന്നെ പോലെ ബുദ്ധിശൂന്യനാകാൻ ഞങ്ങളെ കിട്ടൂല. കാരണം ഞങ്ങൾ ആരാണ്? മദീനായുടെ മലർവനിയിലിരുന്ന മാലോകരുടെ മനതലങ്ങളിൽ അനുരാഗത്തിന്റെ അലമാലകളെ ആത്മപീയൂഷമായി പകർന്നു നൽകുന്ന ലോകഗുരു റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളാണ് ഞങ്ങളാ ഹബീബിന്റെ മുഹിബ്ബുകളാണ്. അപ്പോൾ എന്റെ യുവാക്കളോട് പറയുന്നു, നമ്മൾ വിസമ്മതത്തിന്റെ കരുത്തുകൊണ്ട് വിപ്ലവം രേഖപ്പെടുത്തുന്നവരാകണം, നമ്മൾ വിസമ്മതത്തിന്റെ കരുത്തുകൊണ്ട് വിപ്ലവകാരിയാകണം. തൊപ്പിയോട് വെറുപ്പുള്ള സമൂഹത്തിന്റെ മുമ്പിൽ തൊപ്പി ധരിച്ചിട്ട് സുന്നത്ത് ഹയാത്താക്കുന്നവരാകണം, ദാടി ക്ലീൻ ഷേവ് ചെയ്യുന്ന സമുദായത്തിന്റെ മുമ്പിൽ എന്റെ ഹബീബിന്റെ ചര്യയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആവെ ദാടി വെച്ചുകൊണ്ട് സുന്നത്തോടെ മുന്നോട്ട് പോകാൻ കഴിയണം. അർദ്ധനഗ്നകളോ മുക്കാൽ നഗ്നകളോ ആയി കലാലയത്തിന്റെ മുറ്റത്ത് നൃത്തം ചെയ്യുന്ന തരുണീമണികളുടെ നടുവിലേക്ക് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയേറ്റെടുത്ത് ഔറത്ത് മറയ്ക്കുന്നവളായി നീ ഒരു വിപ്ലവകാരിയാകണം എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകളെ ജീവിപ്പിക്കുന്നവളായി മാറണം. കണ്ടില്ലയോ ബീവി റാബിഅത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ രാത്രിയിൽ എഴുന്നേറ്റ് മുസല്ലയിൽ ഇരിക്കുന്നു, മുസല്ലയിൽ ഇരുന്നു കൊണ്ട് പറയുകയാണ്, ഹദഅത്തിൽ അസ്വാത് وحركت وسكنت الحركات ലോകത്തുള്ള എല്ലാ ശബ്ദങ്ങളും അവസാനിച്ചിരിക്കുന്നു, അന്തരീക്ഷം നിശ്ചലമാണ്, ചിലപ്പുകളില്ല, ചിലമ്പുകളില്ല, സീൽക്കാരങ്ങളില്ല, ശബ്ദ കോലാഹലങ്ങളില്ല, ബഹളമയങ്ങളില്ല, ഒന്നുമില്ല, അന്തരീക്ഷം കാലിയാണ്, എല്ലാ ശബ്ദങ്ങളും അവസാനിച്ചിരിക്കുന്നു. വസകനത്തിൽ ഹറകാത്ത് ചലനങ്ങൾ മുഴുവനും അവസാനിച്ചിരിക്കുന്നു. വഹലാ കുല്ലു ഹബീബിം ബിഹബീബിഹി അനുരാഗപാത്രത്തോടക്കം പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. ഭാര്യ ഭർത്താവിനോട്, കാമുകൻ കാമുകയോട്, പ്രാണപ്രേയസൻ പ്രണയപാത്രത്തോട്, സ്നേഹിതൻ സ്നേഹിതയോട്,
ഇങ്ങനെ എല്ലാവരും കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്. അവരവരുടെ അരമനകളിൽ അവർ ലയിച്ചു ചേർന്നിരിക്കുകയാണ്. മഹദിയായ റാബിയ റളിയല്ലാഹു അൻഹ പാതിരാവിന്റെ പഴുതിൽ ഏകാന്തയായി എഴുന്നേറ്റ് അല്ലാഹുവോട് പറയുന്നു, അല്ലാഹ് എല്ലാവരും അങ്ങനെ ലയത്തിന്റെ ലോകത്ത് ചേർന്നിരിക്കുകയാണ്. എല്ലാ കാമുകന്മാരും കാമുകിമാരുടെ സാന്നിധ്യത്തിലാണ്. ഭാര്യ ഭർത്താവിനോട് കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തടക്കം പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. എല്ലാ ഹബീബുമാരും അവരുടെ ഹബീബിലേക്ക് ചേർന്നിരിക്കുകയാണ്. അല്ലാഹുവേ, ഞാനിതാ ഏകാന്തയായിരിക്കുകയാണ്, നിന്നെ ഞാൻ പ്രണയിക്കുകയാണ്, സ്നേഹിക്കുകയാണ്. വല്ലദീനാമനൂ അശദ്ദു ഹുബ്ബല്ലില്ലാ, അല്ലാഹുവേ നിന്നോട് ഞാൻ പ്രണയം കാണിക്കുകയാണ്. അവരുടെ മനസ്സുകൾ അങ്ങ് സ്വർഗീയ ലോകത്ത് നിൽക്കുകയാണ്. നീ വിചാരിച്ചു എന്റെ വീട് എന്റെ നാട്ടിനടുത്തൊരാള് ബുള്ളറ്റ് പ്രൂഫ് വീടുണ്ടാക്കുകയാണ്. ആ വീട് പണിഞ്ഞു തീരുമ്പോഴേക്ക് അയാൾക്ക് അനുഭവിക്കേണ്ട ജീവിതം കുറയുകയാണ്. അത് അയാൾ അറിയുന്നില്ല. അപ്പോൾ ലോകത്തുള്ളതെല്ലാം ഒരു ഡീഗ്രഡേഷന്റെ സൂചനയാണ്. എല്ലാം ഒരു സൈക്ലിക് ഓർഡറിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് കിസ് ബാത് കീ കമീ ഹേ ആകാ തേരീ ഗലീ മേ, കിസ് ബാത് കീ കമീ ഹേ ആകാ തേരീ ഗലീ മേ, ദുനിയാ തേരീ ഗലീ മേ, ഉഖബാ തേരീ ഗലീ മേ. എന്തിന്റെ കുറവാണ് മോനെ? അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ കൂടെയാണെങ്കിൽ. അപ്പൊ എന്റെ മുസ്ലിം ചെറുപ്പക്കാരനോട് പറയുന്നു, നീയൊരു വിപ്ലവകാരിയാകുന്നത്, നീയൊരു സമുദ്ധാരണത്തിന്റെ സമവാക്യം ഏറ്റെടുക്കുന്നവനായി മാറുന്നത് അല്ലാഹുവിന്റെ ഹബീബിന്റെ ചര്യകൾക്ക് വേണ്ടി നീ നിലകൊള്ളുമ്പോഴാണ്. എന്തിനാണ് മോനെ നിന്റെ പ്രസരിപ്പുള്ള യുവത്വം ചെലവഴിച്ചത്? അല്ലാഹുവേ, നീ എനിക്ക് നൽകിയ ഒരു യുവത്വം ഉണ്ടായിരുന്നു. 30 വയസ്സ് മുതൽ 20 വയസ്സ് മുതൽ 40 വയസ്സ് വരെ 50 വയസ്സ് വരെ എനിക്ക് നിന്ന് പ്രസരിപ്പിന്റെ പ്രായമുണ്ടായിരുന്നു. അതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി തെരുവിൽ മുദ്രാവാക്യം വിളിച്ചു തീർത്തതാണ്. അല്ലാ, ചെറുപ്പക്കാരാ, നിനക്ക് സ്വർഗം കിട്ടുമോ? ഞങ്ങൾ രാഷ്ട്രീയത്തിന്റെ അമരങ്ങളിൽ വാഴാൻ പോയവരാണ്. ഞങ്ങളെ രാഷ്ട്രീയത്തിന്റെ തേരുകളിൽ ഞങ്ങളെ തിരയണക്കാൻ പോയവരാണ്. നിന്റെ യുവത്വത്തിന് മൂല്യമുണ്ടോടാ? ആലോചനയുടെ ശീലുകൾ ഉയരട്ടെ ആകാശം വരെ, ചിന്തയുടെ ധാരകൾ വളരട്ടെ നിന്റെ ലോകത്ത് മുഴുവനും. അടുത്ത യുവാവ് പറയുകയാണ്, എന്റെ സന്ധികൾ ക്ലബിലായിരുന്നു, സായാഹ്നങ്ങൾ കമ്പനിക്ക് വേണ്ടിയായിരുന്നു. കള്ളിന്റെയും പെണ്ണിന്റെയും സിനിമയുടെയും തോന്നിവാസങ്ങളുടെയും ലോകത്തിൽ ലയിച്ചതാണ് മോനെ. മരണാനന്തരം നിന്റെ യുവത്വത്തിന് മൂല്യമുണ്ടോ? നിന്റെ കണക്കിന് രക്ഷയുണ്ടോ? കാരണം എന്തേ? അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ തുമ്മ ജഅല മിൻ ബഅദി ഖുവത്തിൽ ളഅഫാ. ഖുർആൻ അവിടുന്ന് സൂറത്തുർ റൂമിലൂടെ പറയുകയാണ്, അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ, നിങ്ങളെ ബലഹീനതയിൽ നിന്ന് പടച്ചവൻ അല്ലാഹുവാണ്. ثم جعل من بعد قوة ضعفا ആരോഗ്യത്തിന്റെയും പ്രസരിപ്പിന്റെയും യുവത്വത്തിനു ശേഷം വീണ്ടും നിങ്ങളെ ബലഹീനതയിലേക്ക് കൊണ്ടുപോകുന്നവനവനാണ്. അപ്പ നിനക്ക് നിനക്ക് യൗവനം നൽകിയവൻ, ആരോഗ്യം നൽകിയവൻ അല്ലാഹുവാണ്. ആ അല്ലാഹുവിനെ മറന്നു പോയോ മോനെ? അറിയുമോ സഹോദരാ, നമ്മുടെ ഓരോരുത്തരുടെയും രമ്യഹർമ്മങ്ങളെ മാനം മുട്ടുന്ന കൊട്ടാരങ്ങള് നബിനീഹാ.
രമ്യകർമ്മങ്ങളെ പണിയുന്നുണ്ട്. അത് നമുക്ക് താമസിച്ച് തീർക്കാൻ പറ്റൂല. കാലത്തിന് നശിപ്പിച്ച് കളയാനല്ലേ അങ്ങ് കണ്ണൂരിലേക്ക് പോയാൽ അറക്കൽ രാജവംശത്തിന്റെ കൊട്ടാരം കിടന്ന് നൊരുമ്പിക്കുന്നുണ്ട്. അതിൽ താമസിച്ച ഭരണാധികാരികളും രാജകുടുംബങ്ങളും ഇവിടെ. അങ്ങ് മൈസൂരിലേക്ക് പോയാൽ കാണുന്നുണ്ട്. അങ്ങ് ഡൽഹിയിലേക്ക് പോയാൽ വലിയ വലിയ കൊട്ടാരങ്ങളും കോട്ടകളും കാണുന്നുണ്ട്. ഭരണാധികാരികൾ എവിടെ പോയി മോനെ? നമ്മുടെ വീടുകളും കൊട്ടാരങ്ങളും ഭവനങ്ങളും രമ്യകർമ്മങ്ങളും എല്ലാം അമ്പര ചുംബികൾ മുഴുവനും അതാ തകർന്ന് വീഴുകയല്ലേ. അതാ അങ്ങ് യുഎഇയിൽ ഉയർന്നു നിൽക്കുന്ന ഖലീഫ ടവറും ഇപ്പുറത്ത് നിൽക്കുന്ന കിങ്ഡം ടവറും അപ്പുറത്ത് നിൽക്കുന്ന പെട്രോണാസ് ടവറും ഇപ്പുറത്ത് നിൽക്കുന്ന ഈഫൽ ടവറും എല്ലാ ടവറുകളും തകർന്നു വീഴാനുള്ളതാണ്. ലിഖറാബിദ്ദഹ്രി നബനീഹാ. അതുകൊണ്ട് നീ അതിൽ മയങ്ങിപ്പോകാൻ പാടില്ല. ബുദ്ധിയുള്ളവനായി നീ മാറിയിട്ട് നിന്റെ യുവത്വം എന്തിനു വേണ്ടിയാണ് ചെലവഴിച്ചത്? 37-ാമത്തെ വയസ്സിൽ ഇസ്ലാമിലേക്ക് വന്ന സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും 27-ാമത്തെ വയസ്സിൽ ഇസ്ലാമിലേക്ക് വന്ന സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും യുവത്വം മറന്നുപോയോ മോനെ? മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ മറന്നുപോയോ കൂട്ടുകാരാ? അവരവരുടെ യൗവനം കൊണ്ട് അല്ലാഹുവിന്റെ സ്വർഗം വാങ്ങിപ്പോയി. അതാണ് മഹദിയായ റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ പാതിരാത്രിയുടെ പഴുതിൽ ഇരുന്നു കൊണ്ട് വിളിക്കുന്നു, അല്ലാഹുവേ എല്ലാവരും അവരവരുടെ ആശിഖീങ്ങളിലേക്ക് അവരവരുടെ ഇഷ്ടകേന്ദ്രങ്ങളിലേക്ക് അവരതാ നീങ്ങിപ്പോയി. എനിക്ക് ആരുമില്ല, ഞാൻ നിന്നിലേക്ക് ലയിച്ചിരിക്കുന്നു. എനിക്ക് ഈ മധുര മുഹൂർത്തത്തിൽ ഒരാവശ്യം ഉന്നയിക്കാനുണ്ട്. എനിക്കൊരു കാര്യം ആവശ്യപ്പെടാനുണ്ട്. അല്ലാഹുവേ എല്ലാ ഇഷ്ടകാമുകന്മാരും കാമുകിമാരുടെ വർത്തമാനത്തിന് കാതോർക്കുന്ന നേരമാണ്. എനിക്ക് നിന്നോടൊന്ന് ചോദിക്കാനുണ്ട്. നരകത്തിൽ നിന്നൊരു മോചനം നൽകണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് ഹൃദയത്തിന്റെ അംശങ്ങളോട് സ്നേഹത്തിന്റെ ഭാഷയിൽ പറയട്ടെ, നമ്മുടെ ആലോചനകൾ വസ്തുതകളുടെ ലോകത്ത് വരണം. നമ്മുടെ ആലോചനകൾ ശരിയുടെ പക്ഷത്തേക്ക് വരണം. അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, അൽഹാകുമു തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ. നിങ്ങൾ മഖ്ബറകൾ സന്ദർശിക്കുന്നതുവരെ, അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ മരണം വരുന്നതുവരെ. എപ്പോഴാണ് മരണം വരുന്നതെന്നറിയുമോ? ഒരാൾക്കും ഒരുറപ്പുമില്ല. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട ജില്ലയിലെ 36-കാരനായ അമീൻ സഖാഫി എന്ന ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ഭാര്യ 2-ാമത്തെ കുട്ടി മുഹമ്മദ് ബിഷറിന് ജന്മം നൽകിയിട്ട് 40 ദിവസമാകുന്നതിന് മുമ്പേ മധുരയിൽ വെച്ച് ആക്സിഡന്റിൽ മരണപ്പെട്ടുപോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിധിയുടെ സമയമെത്തിയപ്പോ എന്റെ ഭാര്യയുടെ 41 കഴിഞ്ഞോട്ടെ കാത്തു നിന്നില്ല. അല്ല, ഞാൻ എന്റെ നാട്ടിലേക്ക് സ്റ്റേറ്റിലേക്ക് വീട്ടിലേക്കൊന്ന് എത്തിക്കോട്ടെ, എത്തിയില്ല. അല്ലാഹു അവിടുത്തെ കബറ് സ്വർഗമാക്കി കൊടുക്കട്ടെ. കണ്ടില്ലേ കഴിഞ്ഞ ആഴ്ചയിൽ
കൊല്ലം ജില്ലയിലെ ഞങ്ങളുടെ ഡിവിഷനിലെ ഒരു എസ് എസ് എഫിന്റെ പ്രവർത്തകൻ മരിച്ചുപോയി. അലി അക്ബർ എന്നാണ് പേര്. 26 വയസ്സേ ഉള്ളൂ. ഭാര്യ പ്രസവിച്ചിട്ട് 26 ദിവസമേ ആയിട്ടുള്ളൂ. ആന്തരികാവയവമാകുന്ന പാൻക്രിയാസ് പൊട്ടിയിട്ട് ആ ചെറുപ്പക്കാരനങ്ങ് മരിച്ചുപോയി. ആ ചോര പൈതലിനെ കൊണ്ടുവന്ന് മരണപ്പെട്ട് കിടക്കുന്ന വാപ്പാന്റെ മുഖത്തൊരു മുത്തം കൊടുപ്പിക്കുമ്പോഴേക്ക് കണ്ടു നിന്നവർ നിലവിളിച്ചു പോയി. പക്ഷേ കാലം തിരിച്ചു നൽകിയില്ല. അല്ലാഹുവിന്റെ വിളി വന്നാൽ പിന്നെ ഉത്തരം ചെയ്യാതിരിക്കാൻ സാധ്യമല്ല. നല്ല ഒരു ചെറുപ്പക്കാരനായിരുന്നു. അല്ലാഹു ഖബർ സ്വർഗമാക്കട്ടെ. ഞങ്ങളുടെ ആദരണീയരായ ഗുരുവര്യർ കൂടിയായി ഇസ്ലാമിക തഴവാരംഗത്ത് ശക്തമായ മുന്നേറ്റം നടത്തിയ മഹാനായ പി എം കെ ഉസ്താദ് അവർകൾ, ബഹുമാനപ്പെട്ട ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് 6 വാള്യമുള്ള ബഹുലമായൊരു ഗ്രന്ഥത്തിന്റെ രചന തുടങ്ങി. അതിന്റെ ഒരു വാള്യമേ വെളിച്ചത്ത് വന്നിട്ടുള്ളൂ. രണ്ടാമത്തത് അരമനയിൽ റെഡിയാണ്. മൂന്നാമത്തത് അവിടെ രചന തുടരുകയാണ്. പക്ഷേ അവിടുന്ന് ലോകത്തോട് യാത്രയായി. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മരണം എവിടെയാണ്? ഉസ്താദ് അവർകളെ കൈപിടിച്ചിട്ട് 1000-ലേറെ ആളുകൾ ഹിദായത്തിലേക്ക് വന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് 50-ലേറെ രചനകൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി എഴുതിയിട്ടുണ്ട്. ഒരുപാട് രാത്രികൾ അള്ളാഹുവിന്റെ ദീനിന്റെ ചിന്തയിലും ചർച്ചയിലും രചനയിലുമായി കഴിച്ചുകൂട്ടിയിട്ടുണ്ട്. അവിടുത്തെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. പക്ഷേ എന്റെ കൂട്ടുകാരാ, എന്റെയും നിന്റെയും മരണം എവിടെ? ഇവരുടെയൊക്കെ മരണം പറയുമ്പോ ഒരു പ്രതീക്ഷയുണ്ട്. അവര് സൽക്കർമ്മത്തിന്റെ മേഖലയിലായിരുന്നു. അവര് സൽക്കർമ്മികളായതുകൊണ്ട് പ്രതീക്ഷയുടെ കവാടങ്ങളാണ്. ഒരു നാട്ടിൽ ഒരു 2-3 ചെറുപ്പക്കാര് ആക്സിഡന്റിൽ മരണപ്പെടുന്നു. അവിടെയുള്ള എസ് എസ് എഫിന്റെ പ്രവർത്തകരോട് ചോദിക്കുന്നു, മക്കളെ എപ്പോഴാണ് ജനാസ കൊണ്ടുവരിക? ഞങ്ങളും ഒന്ന് വരാനാണ്. മറുപടി വരുന്നു, അവിടെ വരാൻ നിങ്ങൾക്ക് പറ്റൂല ഉസ്താദ്. എന്താണ് കൂട്ടുകാരെ അവിടെ വരാൻ പറ്റാത്തത്?